ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ പക്ഷികൾക്കുണ്ടാകുന്ന ഈ കാലാവസ്ഥ പ്രോബ്ലം, അതായത് ചൂട്. അപ്പോൾ നമ്മളെ വീഡിയോയിലൂടെ കടക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രപഞ്ചത്തിലുള്ള പക്ഷികൾക്ക്, അതായത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന പക്ഷികൾക്ക് നമ്മൾ ഒരു ചട്ടിയിലോ ഒരു കലത്തിലോ നമ്മൾ വെള്ളം വെച്ചെടുക്കേണ്ടതാണ്. കാരണം അവർക്ക് മറ്റു സ്ഥലത്ത് നിന്ന് വെള്ളം കിട്ടാതെ വരികയും ചത്തുപോകുന്ന അവസ്ഥയും ഈ ചൂട് കാലത്ത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ആയതിനാൽ നമ്മളെല്ലാവരും ഓരോരുത്തരും ഈ ഞാൻ പറഞ്ഞ പോലെ ഈ ചട്ടിയിൽ വെള്ളം വെച്ച് കൊടുക്കേണ്ട ഇതാണ്. അപ്പം നമ്മുടെ വീഡിയോ നമ്മളിപ്പോൾ ചെയ്യേണ്ടത്, ഈ ബേഡ്സുകൾക്ക് നമ്മളെ ഈ വീഡിയോയിൽ കാണുന്ന പോലുള്ള പച്ച നെറ്റ് ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ തുണിച്ചാക്ക്, തുണി എന്നിവ ഉപയോഗിക്കുക. അതായത് ചണച്ചാക്ക് എന്ന് പറയുന്ന അരിയൊക്കെ കൊണ്ടുവരുന്ന ചാക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ചാക്ക് നനച്ചിട്ട് കൂടിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. കാറ്റ് അടിച്ച് വീശുന്ന ഭാഗത്ത് കൂടിന് സമാന്തരമായി ഇടുക. അപ്പോൾ കാറ്റടിക്കുമ്പോൾ കിട്ടുന്ന തണുത്ത കാറ്റ് കൂട്ടിലേക്ക് കയറുന്ന വിധത്തിൽ ചെയ്യുക. പിന്നെ വരുന്നത് ഇതിൽ കാണുന്നത് കലം, അതായത് ഇപ്പോൾ വിപണിയിൽ കിട്ടുന്ന കലമാണ്. അതിൽ വെള്ളം വെച്ച് കൊടുത്താൽ നല്ല തണുത്ത വെള്ളമായിരിക്കും കിട്ടുക. അപ്പം ബേഡ്സുകൾക്ക് നല്ല വെള്ളം കുടിക്കാനും കഴിയും. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സ്പ്രേ ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതായത് സ്പ്രേ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളം ചെയ്തിട്ട് ബേഡ്സിൻ്റെ മേത്തേക്ക് സ്പ്രേ ചെയ്യുക എന്ന്. അതിൽ നല്ലത് നമ്മൾ കൂട്ടിൽ വെള്ളം വെച്ച് കൊടുത്ത് അവർ തന്നെ കുളിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ത് സംശയം കമൻറ്റ് ചെയ്യുക.